മതവും ജാതിയും അതിന്റെ മുകളിലുണ്ടാകുന്ന പ്രശ്നങ്ങളും ഒരു ബാധ പോലെ അവസാനിക്കാതെ പിന്തുടരുകയാണ്. മതസ്പർദ്ധ ഇളക്കിവിടാൻ ബി ജെ പിയുടെ ഹിന്ദുത്വ സേന ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തെ ചൊടിപ്പിക്കാൻ അവർ ചെയ്തത് ചരിത്ര പ്രസിദ്ധമായ മദ്രസയിൽ അതിക്രമിച്ചു കയറി പൂജ നടത്തിയാണ്. സംഭവത്തിൽ 9 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കർണാടകയിലെ ബിദാർ ജില്ലയിലുള്ള മഹ്മൂദ് ഗവാദ് മദ്രസയിലാണ് സംഭവം. ദസറ ഘോഷയാത്രയിൽ പങ്കെടുത്ത ആൾക്കൂട്ടമാണ് മദ്രസയിലേക്ക് അതിക്രമിച്ചു കയറിയത്. അതിക്രമിച്ചു കയറിയ ആൾക്കൂട്ടം മദ്രസയുടെ പൂട്ട് പൊളിക്കുകയായിരുന്നു. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. മദ്രസയുടെ കോണിപ്പടിയിൽ നിന്നുകൊണ്ട് ജയ് ശ്രീരാം, ഹിന്ദുധർമ്മം വിജയിക്കട്ടെ എന്നാണ് ആൾക്കൂട്ടം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്. തുടർന്ന് ഇവർ പൂജ നടത്താൻ പള്ളിയുടെ ഒരു ഭാഗത്തേക്ക് പോകുകയായിരുന്നു. 9 പേരാണ് പൂജ നടത്തിയതെന്നാണ് സാക്ഷികൾ പറയുന്നത്. പോലീസിന്റെ സാന്നിധ്യത്തിലായിരുന്നു അതിക്രമമെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പ്രദേശത്തെ മുസ്ലിം സമുദായാംഗങ്ങൾ ടൗൺ പോലീസ് സ്റ്റേഷന് മുൻപിൽ പ്രതിഷേധം നടത്തി. അഡീഷണൽ പോലീസ് സൂപ്രണ്ട് മഹേഷ് മേഘന്നനവറും CI സതീഷും സ്ഥലത്തെത്തി ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകിയതോടെയാണ് പ്രതിഷേധക്കാർ പിരിഞ്ഞു പോയത്. തുടർന്നാണ് 9 പേർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. നരേഷ് ഗൗളി, പ്രകാശ്, വിനു, മന്ന, സാഗർബന്ദി, ജഗദീഷ് ഗൗളി, അരുൺ ഗൗളി, ഗോരഖ് ഗൗളി കൂടാതെ മറ്റൊരാൾക്കുമെതിരെയാണ് കേസ്. പക്ഷേ സംഭവത്തിൽ ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസിന്റെ ഈ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുസ്ലിം സംഘടനകൾ രംഗത്തെത്തി. കർണാടക ഭരിക്കുന്നത് BJP ആയതുകൊണ്ട് ഇത്തരം പ്രവൃത്തികൾക്ക് നേരെ അവർ കണ്ണടയ്ക്കുമെന്ന് 100% ഉറപ്പാണ്. എന്തായാലും ഇന്ന് പ്രാർത്ഥന കഴിയും മുൻപ് അക്രമികളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നാണ് ഇവർ പോലീസിന് മുന്നറിയിപ്പ് നൽകിയത്. അതിനിടെ സംഭവത്തിൽ AIMIM തലവൻ അസദുദ്ദീൻ ഒവൈസി രൂക്ഷ വിമർശനവുമായി വന്നു. മുസ്ലിങ്ങളെ അപമാനിക്കാനാണ് ഇത്തരം സംഭവങ്ങൾ സംസ്ഥാന സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഒവൈസിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: തീവ്രവാദികൾ മദ്രസയുടെ ഗേറ്റ് തകർത്ത മദ്രസയിലേക്ക് അതിക്രമിച്ചു കയറി. ഇതൊക്കെ നടക്കാൻ എങ്ങനെയാണ് അനുവദിക്കുക? ബിദാർ പോലീസിനെയും മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മിയെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒവൈസി ചോദിച്ചു. മുസ്ലിങ്ങളെ ഇകഴ്ത്താൻ മാത്രമാണ് BJP ഇത്തരം പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതെന്നും ഒവൈസി തുറന്നടിച്ചു. എന്തായാലും ഈ ആക്രമണത്തിൽ പോലീസ് വല്ല നടപടിയും സ്വീകരിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നം കൂടുതൽ വഷളാകും. മുസ്ലിം സമുദായം ഒന്നടങ്കം ഇറങ്ങിയാൽ ഉറപ്പായും നേതാക്കന്മാർക്കത് തലവേദനയാകും.